നമസ്കാരം, ഞാൻ സൂരജ് പാലക്കാരൻ. സത്കർമ്മ ആരുമില്ലാത്തവരായി ആരുമുണ്ടാകാതിരിക്കട്ടെ. ഇസ്രായേലിലെ കൂട്ടായ്മയായ ടെല്ലവീവ് ടസ്കേഴ്സും അതുപോലെ തന്നെ ഇസ്രായേൽ മലയാളി ടാലൻ്റ് ഗേസും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഈയൊരു ക്രിസ്മസ് ആഘോഷം എല്ലാവിധ മംഗളാശംസകളും നേരുകയാണ് എൻ്റെയും സത്കർമ്മയുടെയും പേരിൽ. അതുപോലെ തന്നെ നിങ്ങളോട് മറ്റൊരു കാര്യം ഇവിടെ പറയാനുണ്ട്. ഇസ്രായേലിലെ ഈ ഒരു ടെല്ലവീവ് ടസ്കേഴ്സ് എന്ന് പറഞ്ഞ ഒരു കൂട്ടായ്മ വളരെ പരിചിതമാണ് നമുക്കിപ്പം നാട്ടിലൊക്കെ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആക്ടിവിറ്റിക്ക് വേണ്ടി നമ്മളോട് കൂടെ അവർ നിൽക്കുന്നുണ്ട്, സത്കർമ്മയുടെ ഓരോ ആക്ടിവിറ്റികൾക്കും വേണ്ടി കൂടെ. കാരണം വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് പഴയ വസ്ത്രങ്ങൾ ശേഖരിച്ച് ഒരു ക്ലോത്ത് ബാങ്കിങ്, വസ്ത്രങ്ങൾ ഇല്ലാത്തവരുടെ എത്തിക്കുകയും അതുപോലെ തന്നെ റൈസ് കിറ്റുകൾ, അരി ആവശ്യം, ഭക്ഷണത്തിന് ആവശ്യം, ധാന്യങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ് സത്കർമ്മ കൂടുതലായിട്ടും ചെയ്യുന്നത്. പിന്നെ ആദിവാസി മേഖലകളിൽ, ട്രൈബൽ ഏരിയയിൽ നമ്മുടെ കുറേ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ ഇങ്ങനെയുള്ള ചില പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ കൂടെ നിൽക്കുകയൊക്കെ ചെയ്യുന്നവരാണ് ഈ പറയുന്ന ടെല്ലവീവ് ടസ്കേഴ്സ്. എടുത്തു പറയത്തക്ക ഒരു കാര്യം തന്നെയാണ്, മറ്റു പല ജോലികൾക്കിടയിലും ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്ക് നമ്മൾ സമയം മാറ്റിവെക്കുന്ന ഒരു അവസ്ഥ ഇപ്പോഴത്തെ ആൾക്കാരിലൊന്നും കാണാത്ത ഒരു അവസ്ഥ. ഏതായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ ഇവർ ചെയ്യുന്ന ഈ ഒരു നല്ല നല്ല പ്രവർത്തനങ്ങൾ മനസ്സിൽ തൊട്ട് തന്നെ പറയുകയാണ്, ഈ ആത്മാർത്ഥ പ്രവർത്തനത്തിന് നിങ്ങൾ ഇതുവരെ കൂടെ നിൽക്കാത്തവർ തീർച്ചയായിട്ടും ഇവരുടെ കൂടെ ഉണ്ടാവണം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതം എത്ര കാലമുണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ജീവിക്കുന്ന കാലം നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്നതിലാണ് നാളത്തെ നമ്മുടെ ഒരു കയ്യൊപ്പിരിക്കുന്നത്. ഏതായാലും ഒരുപാട് നന്മകൾ, എല്ലാവിധ ക്രിസ്മസ് ആശംസകളും നേരുകയാണ് എൻ്റെയും എൻ്റെ കൂടെ നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരികളും അമ്മമാരും അച്ഛന്മാരും എല്ലാവരുടെയും ഒരു ഒരു നല്ലൊരു ആശംസ ഈ ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ടാവും. ഏതായാലും പതിവ് പോലെ തന്നെ പറയുന്നു, ആരുമില്ലാത്തവരായി ഇനി ആരും ഉണ്ടാവരുത്. നന്ദി. സൂരജ് പാലക്കാരൻ.